ഹലോ ഗീസ്, വെൽക്കം ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ എൻ്റെ പെറ്റ്സിനെയാണ് കാട്ടാൻ പോകുന്നത്. എന്തൊക്കെ പെറ്റ്സാണ് നമുക്ക് വീഡിയോയിലേക്ക് കൂടെ അറിയാം. നമുക്ക് വീഡിയോയിലിട്ട് പോവാം. ഞാൻ എൻ്റെ ബ്ലാക്ക് കുട്ടീനെയാണ് കാട്ടാൻ പോകുന്നത്. ഇത്ര നേരം നല്ല ഉറക്കം വന്നത്, ഇപ്പം കണ്ണു തുറന്നു. രാവിലെ തുടങ്ങി വൈകിട്ട് വരും പോത്ത് പോലെ കിടന്ന് ഉറങ്ങണേ. രാത്രി പക്ഷേ കണ്ണു തുറന്ന് ഇതിൽ കൂടെ ഒക്കെ നടക്കും. കണ്ട ഇതിന് ബോളൊന്നും കണ്ടത് വെറുതെ വിടില്ല. തുമ്പി, പാറ്റ, ചിത്രശലഭം എല്ലാത്തിനും കണ്ട അപ്പൊ ചാടി പിടിച്ചോളൂ. അതാണ് എൻ്റെ ബ്ലാക്കിങ്. ഗീസ്, എനിക്ക് 2 തത്തകളും കൂടി ഉണ്ട്. ഇത് പിങ്കി, ഇത് രാജപ്പൻ. മറ്റേ പിങ്കി തത്തമ്മേനൊക്കെ പറഞ്ഞ് സംസാരിക്കും. ചില അമത്ത് പക്ഷെ ഉറക്കവും പിന്നെ കൊത്തലും ഇരിക്കും. രാജപ്പനാണ് നാട്ടിക്കൊണ്ടേയിരിക്കും. ഞാൻ വിസലൂതുമ്പോ അപ്പൊ കിടന്ന് ഒച്ച ഉണ്ടാക്കും. ഇപ്പൊ ഇവരെണ്ണയും കിടന്ന് സംസാരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെറ്റ് ഏതാണെന്നൊക്കെ കമന്റ് ചെയ്യണേ. ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ആയിട്ടുള്ള സബ്സ്ക്രൈബ് ബട്ടൺ വെക്കാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. താങ്ക് യു.